ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു മിറാക്കിൾ ഫ്രൂട്ട്സിന്റെ ഒരു വീഡിയോ ഇട്ടില്ലേ, ആ സ്ഥലത്ത് തന്നെയാണ്. ഇവിടെ കുറെ അധികം ബാറ്റ്സ്, അങ്കിള് തന്നെയാണ് ബാറ്റ്സ് വളർത്തുന്നത്. അങ്കിളൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ. എൻ്റെ പേര് സ്വർണ്ണരാജ് ഡാനിയൽ എന്നാണ്. നെയ്യാറ്റിക്കരയ്ക്ക് അടുത്താണ്, പെരുമ്പഴൂർ പുന്നയ്ക്കാട് എന്ന സ്ഥലത്താണ്. ഇത് പക്ഷെ ബാറ്റ്സ് മാത്രമല്ല, ഈ കുഞ്ഞൻ എലികള്. എലിയൊക്കെ എത്രയാണ് റേറ്റ് ആവുന്നത്? ഇത് 500 രൂപയാണ് ജോഡിക്ക്. 500 രൂപയാണല്ലേ? ഇത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലേ? സാധാരണ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നം. കയ്യിലൂടെ നമുക്ക് എടുത്ത് കയ്യിൽ കൂടെ ഇങ്ങനെ കടിക്കൊന്നുമില്ല, വേദനിപ്പിക്കരുത്. അല്ല, ഞങ്ങളെ വെള്ള എലിയ ഞങ്ങളെ കൈ കിട്ടിയിട്ടുണ്ട്. ഇതിന് പേരിനാണല്ലേ 500 രൂപ ആവുന്നത്? 500 രൂപ. റെഡ് ഐ ആണ് കേട്ടാ, റെഡ് ഐ. ഇനി വേറെ വല്ല പേരുണ്ടോ ഇതിന്? മറ്റു പേരുണ്ടോ എനിക്കറിയില്ല. ഈ നമ്മളെ മെഡിസിൻ പഠിക്കുന്ന പിള്ളേരൊക്കെ മറ്റേ ഇത് പഠിക്കാനൊക്കെ അതിലേക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഞങ്ങൾക്ക് ഇത് ഇണക്കി വളർത്താൻ പറ്റുമോ? ഇണക്കി വളർത്താൻ പറ്റും കേട്ടോ, ഞങ്ങളുടെ അടുത്തൊക്കെ ആ ഒരു ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും വലിയ സൈസ് എന്ന് പറഞ്ഞാൽ ആ കിടക്കുന്നത് തന്നല്ലേ? ഇത് ചെറിയ സൈസേ ഉള്ളൂ അല്ലേ? കുഞ്ഞിനേളി. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണുന്നതിന്. ഇവിടെയും കുറച്ച് ആഫ്രിക്കൻ ബാറ്റ്സിന്റെ വെറൈറ്റീസ് ഉണ്ട്. ഇതെന്തോ പേരെന്തോണ്? ഇത് പൈനാപ്പിൾ കൊടിയോ. പൈനാപ്പിൾ അല്ലേ? ഇതൊക്കെ റേറ്റ് എത്ര ആണ്? ഇത് 18,000 രൂപയായിരുന്നു. 18 അല്ലേ? 18. ഇപ്പൊ വില കുറഞ്ഞു. ഇതൊക്കെ എത്ര വരും റേറ്റ്? ഇത് 65,000 രൂപ വില ഉണ്ടായിരുന്നതാണ്. 65,000. ഇപ്പൊ ഒരു 40,000 രൂപ ആയി. 40 അല്ലേ? ഇതിന്റെ ബ്രീഡൊക്കെ ആയിട്ടുണ്ടോ ഇവിടെ? ഇത് സ്ഥിരം ഇറങ്ങുന്ന 4 കുഞ്ഞുങ്ങൾ വെച്ച് ഇറങ്ങുന്ന തന്നല്ലേ? ഇതിന് ഫുഡൊക്കെ എന്താണ് കൊടുക്കണം? ഫുഡ് പയറാണ്, ചെറുപയർ, കടല, ഗോതമ്പ് കുതിർത്ത്, സൂര്യാന്തി, പിന്നെ തിന ഇതേതാണ് ഐറ്റം? അത് സൺഫ്ലവറിന്റെ തന്നെ. അതിന്റെ പൈഡ് എന്ന് പറയും, പൈഡ് ഐറ്റം എന്ന് പറയും. അത് റേറ്റ് കൂടുതലാണോ പറഞ്ഞാൽ? അത് റേറ്റ് കൂടുതലാണ്. ഇത് വന്നിട്ട് കോക്ടൈലാണ്. ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്? അത് 6,000 രൂപയാണ്. 6,000 രൂപയാണ് അല്ലേ? കോക്ടൈൽ വൈറ്റ് ഫേസ് അല്ലേ? ഇതിലെല്ലാം ഞങ്ങൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. ഈ ഐറ്റം വരുന്ന ബ്ലൂ മാസ്ക് എന്ന് പറയുന്നത്. ഇതിന് എത്ര പേരാ വരുന്നത്? 5,000 രൂപ ഉള്ളൂ. 5,000 രൂപ അല്ലേ? ഇതിന്റെ ബ്രീഡ് ഇപ്പൊ കൊടുക്കാറുണ്ടോ? കൊടുക്കാറുണ്ടല്ലേ? അങ്ങനെ ഞങ്ങള് ബ്ലൂ മാസ്കിന്റെ കുഞ്ഞ് ഇതിലുണ്ട്. എത്ര കുഞ്ഞുണ്ട്? 2 അല്ലേ? ഓ, കളർ വന്നു തുടങ്ങിയല്ലേ? ഇത് എത്ര ആഴ്ച ആകുമ്പോ ഈ കളർ വന്നു തുടങ്ങും? ഇത് 1 മാസമൊക്കെ ആകുമ്പോഴേ കളർ വന്നു തുടങ്ങും അല്ലേ? ഇത് മെയിലും ഫീമെയിലും ആണോ? ഇത് അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റില്ല. ഇല്ലല്ലേ? അതല്ല, 2 കളറായിട്ട് തോന്നണം. അതിന്റെ ഫാദറും മദറും 2 കളറാണ്. ഇത് ഒന്നില് ഡബിൾ ഫാക്ട് വയലറ്റ് ആണ്. മനസ്സിലായി. ഒന്ന് കൊബാൾട്ട് ബ്ലൂ എന്ന് പറയാം. അതിന്റെ വേറെ വെറൈറ്റിയാണ് കൊബാൾട്ട് ബ്ലൂ. ഇത് യെല്ലോ മാസ്ക് എന്ന് പറയുന്ന വെറൈറ്റി ആണ്. ഇതിന് എത്ര റേറ്റ് ആയിരുന്നത്? ഒരു പീസിന് 1,500 അല്ലേ? ഇത് പിന്നെ ബ്ലൂ പെയ്ഡ് അത് 12,000 15,000 രൂപ വില കിടന്നതാ. ഇപ്പോഴൊരു 3,500 രൂപ വിലയായി. അത്രയാണ്. ഗ്രീൻ ഫിഷറാണ്. ഗ്രീൻ ഫിഷറും സർഫീസ്ഡ് ബ്ലൂ എന്ന് പറയുന്നത് ഒന്ന്. സർഫീസ്ഡ് ബ്ലൂ. ഇത് വില കുറവാണ്. ഇതൊരു 3,000 രൂപ എഴുതിയത്. അതിന് ഗ്രീൻ ഫിഷറും സർഫീസ്ഡ് ബ്ലൂ ആണ്. അത് ഒരു വെറൈറ്റിയാണ്. പക്ഷെ അതിന്റെ കുഞ്ഞ് നിങ്ങൾ നോക്കിക്കോളൂ, അതിന്റെ മഞ്ഞയാണ്. കാണിച്ചു തരാം. അതിന്റെ കുഞ്ഞ് നോക്ക്. യെല്ലോ. ഒരു കുഞ്ഞ് തന്നെ ഇറങ്ങിയത്? ഒരു കുഞ്ഞ് 2 മുട്ടയിട്ട് ഒരു കുഞ്ഞാണ് ആദ്യമായിട്ട് ഇട്ടതാ. ഹെഡ് ആ ചുവപ്പുള്ളത് മെയിലാണ്, ഫീമെയിൽ. മറ്റേത് ഫീമെയിലാണ്. ഇതെത്ര പേര് പറഞ്ഞാട്ടോ? ഇത് 6,000 രൂപയാണ്. 6,000 രൂപ. ഇതിന്റെ കുഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ ഇവിടെ? കുഞ്ഞ് ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. 6,000 ആവുമല്ലേ? നല്ല കളർ കേട്ടോ. ഇതെവിടെ കടകളിലാണോ കൊടുക്കുന്നത്? ഇല്ല, ഇവിടെ വീട്ടിൽ വന്ന ആൾക്കാർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. എല്ലാം ഗോൾഡൻ ഫിഞ്ചസ് അല്ലേ? ഇതിന് എത്ര വില? അത് 10,000 രൂപ ആയിരുന്നു. ഇപ്പൊ വില കുറവാ. 10,000 രൂപ. അതെ. ഇതിന്റെ മെയിൽ ഫീമെയിൽ അത് അതിന്റെ ഹെഡ് ചുവപ്പ് വരുന്നത് മെയിലാണ്. 2 മെയിൽ അതിനകത്ത് കിടക്കുകയാണ്.
ഒരു ഫീമെയിൽ. ഫീമെയിൽ. നിങ്ങൾ ഇവിടുത്തെ ബാറ്റ്സ് എല്ലാം കണ്ടിട്ടുണ്ടോ? കുറെ അധികം വെറൈറ്റി, ആഫ്രിക്കൻ ബാറ്റ്സ്, പിഞ്ചസ്, അങ്ങനത്തെ കുറച്ചധികം വെറൈറ്റി ബാറ്റ്സ്. അത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബാറ്റ്സും ഉണ്ട്, ഒരു റേഞ്ച് കുറഞ്ഞത്, ഒരു 1000 രൂപ ആ റേഞ്ച് ഉള്ളതും ഉണ്ട് അല്ലേ? ഇത് എത്ര കാലമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്? 10-12 വർഷമായി. 12 വർഷം. കുഞ്ഞിലെ ഇൻട്രസ്റ്റ് ഉണ്ട്. ഈ സാധാരണ ചെറിയ ഫിഞ്ചസ് ഇല്ലേ, സാധാരണ നോർമൽ ഫിഞ്ചസ്, അത് 10-25-30 വർഷത്തിന് മുമ്പേ അത് വളർത്തി തുടങ്ങിയതാണ്. പിന്നെ അങ്കിളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു, ഇപ്പൊ റിട്ടയർഡ് ആയല്ലേ? 7 വർഷമായി. ഏത് ഡിപ്പാർട്ട്മെന്റ്? KSEB-ലായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഏതെങ്കിലും ഐറ്റംസ് വേണം, എല്ലാം ഇല്ല, കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ തന്നിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അതായത് എല്ലാ സമയവും എല്ലാ സാധനങ്ങളൊന്നും കാണില്ല, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തരുന്നതും, ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.